ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സർക്കുലാർ ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒക്കെ ഡിസ്കസ് ചെയ്തു. അടുത്തതായി പഠിക്കാൻ പോകുന്നത് ഡബിളി ലിങ്ക്ഡ് ലിസ്റ്റ്. സർക്കുലാർ ലിങ്ക്ഡ് ലിസ്റ്റിൽ നമ്മൾ ഏറ്റവും മെയിനായിട്ടുള്ള ഡിസഡ്വാൻറ്റേജ് പറഞ്ഞത് അതിന് ബാക്ക്വേർഡ് ട്രാവേഴ്സൽ പോസിബിൾ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ചില ആപ്ലിക്കേഷൻസിൽ, റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസിൽ നമുക്ക് ബാക്ക്വേർഡ് ട്രാവേഴ്സൽ ആവശ്യമായിട്ട് വരും. അത്തരം സിറ്റുവേഷൻസിൽ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഡാറ്റ സ്ട്രക്ചറാണ് നമ്മളിനി പഠിക്കാൻ പോകുന്ന ഡബിളി ലിങ്ക്ഡ് ലിസ്റ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ നമ്പർ ഓഫ് ലിങ്ക് ഫീൽഡ് ഇതിനുണ്ട്. സാധാരണ ലിങ്ക്ഡ് ലിസ്റ്റ് എടുത്തു കഴിയുമ്പം അതിന് ഒരു ഇൻഫർമേഷൻ പാർട്ടും ഒരു ലിങ്ക് പാർട്ടുമാണ് ഉള്ളത്. ഈ ഡബിളി ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ കേസിൽ അതിന് ബൈ ഡയറക്ഷണൽ, അതായത് രണ്ട് ഡയറക്ഷനിലേക്കും പോയിൻ്റ് ചെയ്യുന്ന എന്തുണ്ട്, അഡ്രസ്സ് ഫീൽഡ് ഉണ്ട്. മൾട്ടിപ്പിൾ അഡ്രസ്സ് ഫീൽഡ് ഉണ്ട്. ഇത് എന്ത് ചെയ്യും, അതുകൊണ്ട് ബൈ ഡയറക്ഷണൽ ട്രാവേഴ്സിങ് പോസിബിൾ ആക്കും. ഓക്കെ, നിങ്ങൾക്ക് ആ ഫിഗറിൽ കാണാം, ഡേറ്റ എന്ന് പറഞ്ഞ് നടുക്ക് ഒരു പോർഷൻ, ദെൻ പ്രീവിയസ്, നെക്സ്റ്റ്, ഇങ്ങനെ രണ്ട് പോയിൻ്റർ പാർട്ടും കാണാം അല്ലേ. അപ്പോൾ ഡബിളി ലിങ്ക്ഡ് ലിസ്റ്റിലെ ഒരു നോഡിനെ മൂന്ന് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തു, പ്രീവിയസ്, ദെൻ ഇൻഫർമേഷൻ പാർട്ട് അഥവാ ഡേറ്റ പാർട്ട്, പിന്നെ നെക്സ്റ്റ്. അപ്പോൾ പ്രീവിയസ് എന്ന് പറയുന്നത് പ്രിഡിസസർ നോഡിനെ പോയിൻ്റ് ചെയ്യുന്നു, നെക്സ്റ്റ് എന്ന് പറയുന്നത് സക്സസർ നോഡിനെ പോയിൻ്റ് ചെയ്യുന്നു. ഓക്കെ, ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി നമുക്കിത് പ്രോഗ്രാമിങ്ങിൽ എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യുന്നു എന്ന് നോക്കാം. സ്ട്രക്ട് നോഡ് കണ്ടല്ലോ, സ്ട്രക്ട് നോഡ്, അതിനുള്ളിൽ എന്തുണ്ട്, ഇൻറ്റ് നം, ദൻ നോഡ് സ്റ്റാർ പ്രീവിയസ്, നോഡ് സ്റ്റാർ നെക്സ്റ്റ്. നമ്മൾ സിംഗിളിൽ ലിങ്ക്ഡ് ലിസ്റ്റിലും ഒക്കെ സർക്കുലാറിലും ഒക്കെ പഠിച്ചപ്പോൾ എങ്ങനെയായിരുന്നു, ഇൻറ്റ് നം, നോഡ് സ്റ്റാർ പി ടി ആർ എന്ന് മാത്രമേ ഉള്ളായിരുന്നു. ഇവിടെ നമുക്ക് നോഡ് സ്റ്റാർ പ്രീവിയസും ഉണ്ട്, നോഡ് സ്റ്റാർ നെക്സ്റ്റും ഉണ്ട്. എന്താ കാര്യം, നമുക്ക് പോയിൻ്റർ രണ്ട് പാർട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നതെന്നും പഠിച്ചു, ഇത്രയും ക്ലിയറായി. അടുത്ത് നമുക്ക് ഇൻസേർട്ടിങ് എ നോഡ് അറ്റ് ദ ബിഗിനിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ആദ്യത്തെ സ്റ്റെപ്പ് എപ്പോഴും എന്താണ്, അലോക്കേറ്റിംഗ് മെമ്മറി ഫോർ ന്യൂ നോഡ്. ന്യൂ നോഡിന് മെമ്മറി അലോക്കേറ്റ് ചെയ്തു, ദെൻ അസൈൻ വാല്യൂ ടു ദ ഡേറ്റ ഫീൽഡ്. എന്ത് വാല്യൂ ആണ് ഇൻസേർട്ട് ചെയ്യേണ്ടത് അത് നമ്മൾ അസൈൻ ചെയ്ത് കൊടുത്തു. ദെൻ അസൈൻ ലെഫ്റ്റ് റൈറ്റ് ലിങ്ക് ടു നൾ. ആദ്യം ലെഫ്റ്റ് റൈറ്റ് രണ്ട് ലിങ്ക് പാർട്ടും, അതായത് സ്റ്റാർ പ്രീവിയസും സ്റ്റാർ നെക്സ്റ്റും നമ്മൾ എന്താക്കി വെച്ചു, നൾ ആയിട്ട് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഫിഗറിൽ ശ്രദ്ധിച്ച് നോക്കുക. നമുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ട പുതിയ നോഡാണ് 40. അതിൻ്റെ ലെഫ്റ്റും റൈറ്റും ആദ്യം നള്ളായിട്ട് സെറ്റ് ചെയ്തായിരുന്നു. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഹെഡ് നോഡ്, ഇപ്പോഴത്തെ ഹെഡ് നോഡെന്ന് പറഞ്ഞാൽ ആദ്യത്തെ നോഡാണ്, ആ ഹെഡ് നോഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ റൈറ്റ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ന്യൂ നോഡിൻ്റെ റൈറ്റ് ലിങ്ക് എങ്ങോട്ട് പോയിൻ്റ് ചെയ്യണം, നേരത്തെ ഹെഡ് നോഡ്, അതായത് ഫസ്റ്റ് നോഡിലേക്ക് റൈറ്റ് ലിങ്ക് സെറ്റ് ചെയ്തു. അതിനുശേഷം മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, ഹെഡ് നോഡ് എഡിറ്റ് ചെയ്ത് ഈ പുതിയ നോഡിൻ്റെ ലെഫ്റ്റിലേക്ക് സെറ്റ് ചെയ്യാവുള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ. നമ്മൾ ഇൻസേർട്ടിങ് അറ്റ് ദ ബിഗിനിങ് ഇപ്പം രണ്ട് മൂന്ന് അൽഗോരിതം പഠിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ മൈൻഡിൽ സ്വയം ഒന്ന് ചിന്തിക്കുകയും കൂടെ വേണം. അതായത് നമ്മൾ പുതിയ നോഡ് ക്രിയേറ്റ് ചെയ്തു, അതിന് 40 എന്ന് പറയുന്ന വാല്യൂ കൊടുത്തു, അതിൻ്റെ റൈറ്റ് പാരന്തസിസും ലെഫ്റ്റ് പാരന്തസിസും ആദ്യം നള്ളാക്കി വെച്ചു. അതിനുശേഷം 40 റൈറ്റ് പാരന്തസിസിലേക്ക് എന്ത് കൊടുത്തു, പ്രീവിയസ് ലിസ്റ്റിലെ ഹെഡ് അഥവാ ഫസ്റ്റ് നോഡിൻ്റെ അഡ്രസ്സ് റൈറ്റ് പോയിൻ്ററിലേക്ക് സെറ്റ് ചെയ്തു. ലെഫ്റ്റിലേക്ക് എന്ത് സെറ്റ് ചെയ്തു, ഹെഡ് അതായത് സ്റ്റാർട്ടിങ് അഡ്രസ്സ് ലെഫ്റ്റിലും കൊടുത്തു. ഓക്കെ, അപ്പോൾ ആ പുതിയ നോഡ് ഇപ്പം ബിഗിനിങ്ങിൽ ഇൻസേർട്ട് ആയി കഴിഞ്ഞു. നെക്സ്റ്റ് അൽഗോരിതം ഇൻസേർട്ടിങ് എ നോഡ് അറ്റ് ദ എൻഡ് ആണ്. അപ്പോൾ എൻഡിൽ നമുക്കൊരു നോഡ് ഇൻസേർട്ട് ചെയ്യണേ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, അലോക്കേറ്റിംഗ് മെമ്മറി ഫോർ ന്യൂ നോഡ്. എപ്പോഴും അത് പറയുക, ഒരു മെമ്മറി ഒരു ന്യൂ നോഡ് ഉണ്ടാക്കി അതിലേക്ക് വാല്യൂ അസൈൻ ചെയ്തിട്ട് എന്താ വേണ്ടേ, നമുക്ക് ഈ ലാസ്റ്റ് നോഡ് വരെ എത്തണം. അപ്പോൾ എല്ലാ തവണ നമുക്ക് ലാസ്റ്റ് നോഡിലെ ഇൻസേർഷനിൽ അറിയാം, ട്രാവേഴ്സ് ചെയ്ത് ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ ലാസ്റ്റ് എത്തി, ലാസ്റ്റ് എത്തിക്കഴിഞ്ഞ് നമ്മുടെ പുതിയ നോഡിലേക്ക് നമ്മൾ ലാസ്റ്റ് നോഡ് ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം അതിൻ്റെ റൈറ്റ് നള്ളായിരുന്നു, ആ റൈറ്റ് പോയിൻ്ററിൽ നമ്മൾ എന്ത് കൊടുക്കണം, ന്യൂ നോഡിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. ദെൻ ന്യൂ നോഡിൻ്റെ ലെഫ്റ്റിൽ എന്ത് കൊടുക്കണം, പ്രീവിയസ്ലി ഉള്ള, അതായത് ഇപ്പോഴത്തെ ടെമ്പററി പ്രീവിയസ്ലി ഉള്ള ലാസ്റ്റ് നോഡിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. അപ്പോൾ അത് അങ്ങോട്ട് തിരിച്ചും പോയിൻ്റ് ചെയ്തോളും. ആ ഫിഗർ നോക്കിയാൽ കൂടുതലായിട്ട് ക്ലിയർ ആവും. ഓക്കെ, ഡബിളി ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
അഡ്വാൻറ്റേജസിൽ ഫസ്റ്റ് വൺ ഇൻസേർഷൻ ആൻഡ് ഡിലീഷൻ ആർ സിമ്പിൾ ആണ്. ദെൻ എഫിഷ്യൻറ്റ് യൂട്ടിലൈസേഷൻ ഓഫ് മെമ്മറി ബൈ ഡയറക്ഷണൽ ട്രാവേഴ്സിൽ പോസിബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്താണ്? ബൈ ഡയറക്ഷണൽ ട്രാവേഴ്സലിന് വേണ്ടി രണ്ട് പോയിൻറ്ററിനെ നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് മോർ മെമ്മറി സ്പേസ് റിക്വയർഡ് ആവുന്നുണ്ട് അല്ലേ. അതാണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ്. ഓക്കെ, സർക്കുലാർ ഡബ്ലി ലിങ്ക്ഡ് ലിസ്റ്റ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇനി അസൈൻമെൻ്റ് ആണ്. ഡബ്ലി ലിങ്ക്ഡ് ലിസ്റ്റിൻ്റെ ഡിലീറ്റിംഗ് എ നോഡ് അറ്റ് ദ ബിഗിനിങ്ങും എൻഡും ബുക്കിൽ എഴുതി സബ്മിറ്റ് ചെയ്യുക. PDF ക്ലാസ് റൂമിൽ തരാം. താങ്ക് യു.